ഹലോ വെൽക്കം ബാക്ക്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ചിക്കൻ ഹനീത്താണ്. നമ്മുടെ ഈദൊക്കെ വരികയാണല്ലോ, അപ്പോൾ ഇതിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു റൈസ് റെസിപ്പിയാണ് ചിക്കൻ ഹനീത്ത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സുകൾ താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ചിക്കൻ ഹനീത്ത് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് ആദ്യം തന്നെ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാല ഒന്ന് റെഡിയാക്കാം. അറബിക് മസാല. അപ്പോൾ ഹനീത്തിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ 1 ടേബിൾ സ്പൂൺ അളവിൽ കുരുമുളകും 1 ടേബിൾ സ്പൂൺ അളവിൽ മല്ലി, 1/2 ടീസ്പൂൺ അളവിൽ ഗ്രാമ്പു, ഒരു 9ഓളം ഏലക്കായ. അപ്പോൾ ഇതെല്ലാം തന്നെ നമ്മൾ ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ തന്നെ ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിവിടെ നന്നായിട്ട് തന്നെ ചൂടായിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. അപ്പോൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ അധിക നേരമൊന്നും നമ്മൾ ഫ്ലെയിം ഓൺ ആക്കി വെക്കരുത്. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അപ്പോൾ മഞ്ഞൾപ്പൊടി ചേർത്ത് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ ഫ്ലെയിം ഓഫ് ആക്കുക. എന്നിട്ട് നമ്മളിതൊരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ടെടുക്കുക. അങ്ങനെ നമ്മുടെ ഹനീത്തിൻ്റെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അടുത്തതായിട്ടൊരു പാനിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കുകയാണ്. 1 കിലോ ചിക്കനാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇതൊരു മീഡിയം സൈസാക്കിയിട്ട് തന്നെയാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഓവർ വലിപ്പമില്ല എന്ന് വെച്ചിട്ട് ചെറിയതുമല്ല, ഒരു മീഡിയം സൈസിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് ഈ ഒരു പാനിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ചിക്കൻ ഒന്ന് ജസ്റ്റ് ഒന്ന് മസാല ആക്കി വെക്കണം. ഇനി നമ്മളിതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ഹനീത്തിൻ്റെ ആ ഒരു മസാല ചേർത്ത് കൊടുക്കുകയാണ്. ചിക്കനൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് മസാല പിടിക്കാൻ വേണ്ടിയിട്ട് ഫോർക്ക് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കുത്തി കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് ഞാൻ വിട്ടുപോയതാണ്. അപ്പോൾ ഞാനിപ്പോൾ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ മസാലയൊക്കെ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിതിലേക്ക് മെയിനായിട്ട് വേണ്ടത് ചിക്കൻ സ്റ്റോക്കാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ സ്റ്റോക്ക് ഞാനിവിടെ 2 എടുത്തിട്ടുണ്ട്. നമ്മൾ 1 കിലോ റൈസാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ 2 ക്യൂബാണ് നമുക്ക് വേണ്ടത്. പിന്നെ നമുക്ക് ഓപ്ഷണൽ ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഫുഡ് കളറാണ് കേട്ടോ. അപ്പോൾ നിർബന്ധമൊന്നുമില്ല. നിങ്ങൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല. പക്ഷേ നല്ലൊരു കളറിന് വേണ്ടിയിട്ട് വീഡിയോക്ക് വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഇട്ടു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊരു പിഞ്ച് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ വിനാഗിരി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. മിക്സ് ചെയ്തതിന് ശേഷമാണ് ഇനി നമ്മൾ ഉപ്പ് ഇട്ട് കൊടുക്കുന്നത്. കാരണം ചിക്കൻ സ്റ്റോക്കിൽ അത്യാവശ്യത്തിന് ഉപ്പുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് നോക്കുക. എന്നിട്ട് ഉപ്പ് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ ഒരു 1/2 ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. ഓവറായിട്ട് വേണ്ട, ഒരു 10 മിനിറ്റ് മതി. ഇനി അടുത്തതായിട്ട് നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള അരിയൊക്കെ ഒന്ന് കുതിർത്തിയെടുക്കണം. അപ്പോൾ നമ്മളിവിടെ ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് നമ്മൾ കപ്സക്കൊക്കെ ഉപയോഗിക്കുന്ന ആ ഒരു വെള്ള ടൈപ്പിലുള്ള ബസ്മതി റൈസ് ഉണ്ടല്ലോ, അതാണ്. നമ്മൾ മന്തിക്ക് ഉപയോഗിക്കുന്ന അരിയല്ല. ഇതാണ് നമുക്ക് ഈ ഒരു ഹനീത്തിന് വേണ്ടത് കേട്ടോ. ഈ ഒരു വൈറ്റ് റൈസാണ് വേണ്ടത്. വൈറ്റ് ആയിട്ടുള്ളൊരു ബസ്മതി റൈസാണ് വേണ്ടത്. അത് നമ്മൾ നന്നായിട്ട് കേക്കെടുത്തതിന് ശേഷം ഒരു 10 മിനിറ്റ് ഒന്ന് കുതിർത്തിയെടുത്താൽ മതി. അപ്പോൾ ചിക്കൻ ഇവിടെ നമ്മൾ മസാലയൊക്കെ നന്നായിട്ട് തന്നെ പിടിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 2 കപ്പ് അളവിൽ വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതായത് ചിക്കൻ ഒന്ന് മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ചിക്കൻ നന്നായിട്ട് തന്നെ ഈ ഒരു വെള്ളത്തിൽ കിടന്നിട്ട് വേവണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വെള്ളം നമ്മൾ ഒഴിച്ച് കൊടുക്കുക. ഇനി നന്നായിട്ട് തന്നെ അതൊന്ന് മൂടി വെച്ചിട്ട് നന്നായിട്ട് തന്നെ ചിക്കൻ ഒന്ന് നമുക്ക് വേവിച്ചെടുക്കാം. ചിക്കൻ ഇവിടെ നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ചിക്കൻ പീസസൊക്കെ വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. നമുക്ക് ഈ ഒരു ചിക്കൻ വേവിച്ച ആ ഒരു വെള്ളം നമുക്ക് ആവശ്യമുണ്ട്. ആ ഒരു വെള്ളത്തിലിട്ടിട്ടാണ് നമ്മൾ അരി വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ചിക്കനൊക്കെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമുക്കിവിടെ ഇത്രയും വെള്ളമാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ, ചിക്കൻ വേവിച്ചെടുത്തപ്പോൾ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വെള്ളം നമുക്ക് വേറൊരു ബൗളിലേക്ക് മാറ്റിയിട്ട് ഒന്ന് അളന്നെടുക്കണം, എത്ര ഉണ്ടെന്ന് അറിയണം. എന്നിട്ട് ബാക്കി വെള്ളം നമ്മൾ സാധാ നോർമൽ വാട്ടറാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു വെള്ളം നമ്മൾ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് എത്ര ഉണ്ടെന്ന് നോക്കുക. എന്നിട്ട് അതിനനുസരിച്ച് വേണം നമ്മൾ ബാക്കി വെള്ളം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ വേറൊരു പാനിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇതിലേക്ക് നമുക്കൊരു 5-6 ഗ്രാമ്പു, അതുപോലെ തന്നെ ഒരു 3 ഏലക്കായ ഒക്കെ ഇട്ട് കൊടുക്കുക, നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 2 വലിയുള്ളി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു മീഡിയം സൈസുള്ള വലിയുള്ളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. ഹനീത്തൊക്കെ നമ്മൾ കഴിക്കുന്ന സമയത്ത് ഈ ഒരു ഉള്ളി ഒന്നും അതിലിട്ടിട്ടുണ്ടെന്ന് തന്നെ തോന്നരുത്, അതായത് കടിക്കാൻ പാടില്ല. അപ്പോൾ അത്രയും നമ്മൾ ഇതൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ വഴറ്റി കിട്ടണം. ഇതിലേക്ക് ഒരു ക്യാപ്സിക്കം ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് തന്നെ നമ്മൾ ഈ ഒരു ക്യാപ്സിക്കം ഉള്ളിയൊക്കെ നല്ല പോലെ തന്നെ ഒന്ന് വഴറ്റിയിട്ടെടുക്കണം കേട്ടോ. അപ്പോൾ ഇതൊന്നും നമ്മൾ ചോറ് കഴിക്കുന്ന സമയത്ത് കടിക്കാൻ പാടില്ല. അപ്പോൾ അത്രയും നന്നായിട്ട് തന്നെ ഇത് വഴറ്റിയെടുക്കണം.
പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഒരു ചെറിയ തക്കാളിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തക്കാളി കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മീഡിയം സൈസിൽ തക്കാളി എടുത്താൽ മതി. അപ്പോൾ അതും കൂടെ നന്നായിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കുക. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ വേവിച്ചെടുത്തിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ 3 കപ്പ് വെള്ളമാണ് ഇതുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു 3 കപ്പ് വെള്ളം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ബാക്കി നമുക്ക് 4 കപ്പ് വെള്ളമാണ് വേണ്ടത്. അത് നമ്മൾ സാധാ വെള്ളം നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു റൈസിന് 1 കപ്പ് അരിയിലേക്ക് 2 കപ്പ് വെള്ളം എന്ന കണക്കിന് തന്നെ നമ്മൾ അളന്നെടുക്കുക. എന്നിട്ട് അതിൽ നിന്ന് 1 കപ്പ് കുറച്ചാൽ മതി. അതായത് ഈ ഒരു റൈസ് ഉണ്ടായിരുന്നത് 4 കപ്പ് വെള്ളമായിരുന്നു, 4 കപ്പ് അരിയായിരുന്നു. അപ്പോൾ ആ ഒരു 4 കപ്പ് അരിയിലേക്ക് 8 കപ്പ് വെള്ളമായിരുന്നു വേണ്ടത്. അതിൽ നിന്ന് ഞാൻ 1 കപ്പ് കുറച്ചിട്ടുണ്ട്. അങ്ങനെ 7 കപ്പ് വെള്ളമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നും കൂടെ പറഞ്ഞു തരാം. നമ്മൾ 4 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. 4 കപ്പ് അരിയിലേക്ക് നമുക്ക് ആവശ്യമുള്ളത് 8 കപ്പ് വെള്ളമാണ്. പക്ഷെ നമ്മൾ അതിൽ നിന്ന് 1 കപ്പ് കുറച്ചിട്ടെടുക്കുക. അങ്ങനെ ആകുമ്പോഴേ നമുക്ക് ഈ ഒരു റൈസ് നല്ല രീതിയിൽ വെന്ത് കിട്ടുള്ളൂ, ഒട്ടി പിടിക്കാതെയൊക്കെ കിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് ഒരു 2 ഉണക്ക നാരങ്ങ ജസ്റ്റ് ഒന്ന് കുത്തി കൊടുത്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ വെള്ളം നന്നായിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ചിട്ട് എടുക്കണം. അപ്പോൾ വെള്ളം ഇവിടെ നന്നായിട്ട് തന്നെ തിളച്ച് വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ കുതിർത്തി എടുത്തിട്ടുള്ള അരി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ അരി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമ്മളൊരു ലോ ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ട് വേവിച്ചെടുത്താൽ മതി. അങ്ങനെ ആകുമ്പോഴേ നമുക്കിത് പെർഫെക്റ്റ് ആയിട്ട് തന്നെ വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള ചിക്കൻ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു പാന് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് 2 സൈഡും ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിച്ചതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല സ്പൈസി ആകുമ്പോഴാണല്ലോ ഒന്നും കൂടെ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് 1 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ തിരിച്ചു മറിച്ചു ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് 2 സൈഡും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ റൈസ് ഇവിടെ നല്ല പോലെ തന്നെ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് ഒരു ലോ ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇടയ്ക്കൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ വെള്ളമൊക്കെ ഇവിടെ വറ്റി വരുന്നുണ്ട്. ഇനി നമ്മൾ ലോ ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ടൊന്ന് മൂടി വെക്കുക. അങ്ങനെ നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. റൈസ് ഇവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഒരു 5 മിനിറ്റും കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ റൈസും തന്നെ ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. വെള്ളമൊക്കെ നന്നായിട്ട് തന്നെ വറ്റിയിട്ടുണ്ട്. ഇനി ഈ ഒരു സമയമാകുമ്പോൾ നമ്മൾ ഒന്നും കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ചോറൊക്കെ നന്നായിട്ട് തന്നെ ഒന്നും കൂടെ ഒന്ന് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യുക. അതിന് ശേഷം നമ്മൾ മൂടി വെക്കുക. ഒരു 5 മിനിറ്റും കൂടെ ജസ്റ്റ് ഒന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുത്താൽ മതി. അങ്ങനെ ആകുമ്പോൾ തന്നെ നമ്മുടെ റൈസ് നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടുന്നതാണ് കേട്ടോ. ഒട്ടി പിടിക്കാതെ കിട്ടുന്നതാണ്. അപ്പോൾ നമ്മളൊരു 5 മിനിറ്റും കൂടെ ഒന്ന് വേവിച്ചെടുക്കുകയാണ്. ഇപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ റൈസ് ഇവിടെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നല്ല ചൂടോടെ കൂടിയാണ് ഇരിക്കുന്നത്. നല്ല ചൂടോട് കൂടിയിട്ട് നമ്മളിങ്ങനെ മിക്സ് ആക്കുമ്പോൾ ഒട്ടി പിടിച്ച പോലെയൊക്കെ തോന്നും. പക്ഷേ ചൂടാറി കഴിഞ്ഞാൽ നമുക്കിത് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നല്ല വിട്ടുള്ള അരിയായിട്ട് തന്നെ നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല ചൂടുണ്ടായതുകൊണ്ടാണ് നല്ലതായിട്ട് ഒട്ടി പിടിച്ച പോലെയൊക്കെ തോന്നുന്നത്. ചൂടാറി കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടുന്നതാണ്. അങ്ങനെ നമ്മുടെ ഹനീത്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു സെർവിങ് പ്ലേയിലോട്ട് മാറ്റാവുന്നതാണ്. നല്ല സൂപ്പറായിട്ടുള്ള റെസിപ്പിയാണ്. ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ല കോമ്പിനേഷനായിട്ടുള്ളൊരു ചട്നി നമ്മുടെ ടൊമാറ്റോ ചട്നിയാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ 2-3 തക്കാളി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് ആവശ്യമായിട്ടുള്ള പച്ചമുളകും അതുപോലെ തന്നെ 2 മല്ലിയിലയും ചെറിയൊരു പീസ് ഇഞ്ചി കഷ്ണവും അതുപോലെ 2 വെളുത്തുള്ളിയും കുറച്ച് വിനാഗിരിയും ഒക്കെ ഒഴിച്ചിട്ട് മിക്സിയിൽ ക്രഷ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ടൊമാറ്റോ ചട്നി റെഡിയാണ്. അപ്പോൾ അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന റെസിപ്പിയാണ്. അതൊന്നും ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നില്ല. അപ്പോൾ അത് ഇതിൻ്റെ കൂടെ നല്ല കോമ്പിനേഷനാണ്. അല്ലെങ്കിൽ നമ്മുടെ സാധാ തൈരും നല്ല കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സുകൾ താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക.